ദൈവ തിരുനാമത്തിന് നന്ദിയോടെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ഈ ലോക്ക്ഡൗൺ ടൈമിൽ പൗർവിഷൻ ടി വിയിലൂടെ കൂടാരങ്ങളിൽ പാർത്ത് എന്ന അനുഗ്രഹീതമായിരിക്കുന്ന വചന ശുശ്രൂഷ ശ്രേഷ്ഠരും ബഹുമാന്യരായ കർത്തൃദാസന്മാർ പലരും ഈ സമയത്ത് ദൈവത്തിൻ്റെ വചനം, ചെറിയ സന്ദേശം, ഭവനങ്ങളിലായിരിക്കുന്ന ദൈവമക്കളുടെ ആത്മീക ബലത്തിനും വിചിന്തനത്തിനും തിരുത്തലിനും ഓർമ്മപ്പെടുത്തലിനും എല്ലാം വേണ്ടി പരിശുദ്ധാത്മ പ്രേരണയിൽ നമുക്ക് തരുന്ന സന്ദേശ പരമ്പരയാണ് കൂടാരങ്ങളിൽ പാർത്ത് എന്നുള്ള ഈ എപ്പിസോഡിലൂടെ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഗ്രഹീതരായ കർത്തൃദാസന്മാരുടെ നല്ല വചനങ്ങൾ കേൾക്കാൻ ദൈവമായ കർത്താവ് ഇടയാക്കി. എനിക്കും കർത്താവിൻ്റെ കൃപയാൽ ഈ പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങളെ അഭിസംബോധന ചെയ്യുവാൻ എൻ്റെ ഹൃദയത്തിൽ ഈ കൊറോണ വൈറസിൻ്റെ വ്യാപന കാലത്ത് എൻ്റെ കൂടാരത്തിൽ പാർത്തുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധിയിൽ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ ദൈവാത്മാവ് ഓർമ്മപ്പെടുത്തിയ ഒരുപാട് ആത്മീക ചിന്തകൾ ഇങ്ങനൊരു മുഖാന്തരത്തിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ തരുന്ന അവസരം വിലപ്പെട്ടതായി കരുതിക്കൊണ്ട് എൻ്റെ കർത്താവ് എനിക്ക് തന്ന അവസരമാണെന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ ആത്മീക ഉന്നമനത്തിനും നമ്മുടെ തിരുത്തലിനും നമ്മുടെ അറിവിനും നമ്മുടെ ആത്മീക ബലത്തിനും വേണ്ടി പരിചിതമായ വാക്യത്തിൽ നിന്നൊരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനത്തിൽ നിന്നാണ് ആധാരമായിരിക്കുന്നൊരു വാക്യം വായിക്കാൻ ഞാൻ കർത്താവിൽ ആഗ്രഹിക്കുന്നത്. വാക്യം 4:7 4:7 യാക്കോബിൻ്റെ ലേഖനം. വാക്യം ഇതാണ്: ആകയാൽ നിങ്ങൾ ദൈവത്തിന് കീഴടങ്ങുവീൻ, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, എന്നാൽ അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. വളരെ ഗാംഭീര്യമുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അത്യുജ്ജ്വലമായിരിക്കുന്നൊരു ലേഖനമാണ് യാക്കോബിൻ്റെ ലേഖനം. നിങ്ങൾക്ക് അക്കാര്യത്തെക്കുറിച്ച് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. പ്രാക്ടിക്കൽ ക്രിസ്ത്യൻ ലൈഫാണ്, പ്രായോഗിക ക്രിസ്തീയ ജീവിതമാണ് ഈ ലേഖനത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ പ്രാധാന്യത. 4 ദൈവജനത്തിൻ്റെ അല്ലെങ്കിൽ ദൈവമക്കളുടെ ത്രിശത്രു എന്നൊക്കെ വേണമെങ്കിൽ പറയാം, എൻ്റെ വാക്ക് നിങ്ങൾ ശ്രദ്ധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. 3 എതിരാളികൾ: ലോകം, ജഡം, പിശാജ്. വേദപുസ്തക പരിചയമുള്ള ദൈവത്തിൻ്റെ മക്കൾക്കും ദൈവദാസന്മാർക്കും ആ കാര്യങ്ങളെക്കുറിച്ച് സുനിശ്ചിതമായ ചിന്തയുണ്ടായിരിക്കുമെന്ന് വിചാരിക്കുകയാണ്. ആ ഒരു ഉറപ്പോടുകൂടെ ഞാൻ അല്പം വിശദീകരണത്തിലേക്ക് വരികയാണ്. 4 സൂക്ഷ്മ പരിശോധനയിൽ വായിച്ചാൽ ഈ 3 ദൈവമക്കളുടെയും ദൈവസഭയുടെയും ശത്രുത്വത്തോട് ഉള്ള മനോഭാവത്തെക്കുറിച്ച് യാക്കോബ് ഒന്ന് പരാമർശിക്കുന്നുണ്ട്. 1 നിങ്ങളിൽ ശണ്ടയും കലഹവും എവിടെ നിന്ന്? ചോദ്യത്തോടുകൂടി ആരംഭിക്കുന്നത്. നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന പോകേച്ചകളിൽ നിന്നല്ലയോ? അവിടുത്തെ ഒരു വാക്ക് നിങ്ങൾ നോക്കി, അവയവങ്ങളിൽ പോരാടുന്ന പോകേച്ച, ഇത് ജഡത്തെയാണ് കാണിക്കുന്നത്. ജഡമെന്ന വാക്കിന് ബൈബിളിനൊരു അർത്ഥമുണ്ട്. ചില വാക്കുകൾക്ക് ബൈബിളിൽ ഒന്നിലധികം അർത്ഥമുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ഇപ്പം ജാതി എന്നൊരു വാക്കുണ്ട്, ഇസ്രായേൽ ജാതി, ലോകജാതി എന്നൊക്കെ പറയുന്ന വാക്കുണ്ട്. അപ്പോൾ തന്നെ ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ഈ ജാതി നീങ്ങി പോകത്തില്ല എന്നൊരു വാക്യമുണ്ടല്ലോ. അപ്പം ജാതി എന്നുള്ള വാക്കിന് തന്നെ ബൈബിളിൽ ഒന്നിലധികം അർത്ഥമുണ്ട്. ഇതുപോലെ ജഡം എന്ന വാക്കിന് ജീവനില്ലാത്തൊരു ശരീരം എന്നായിരിക്കാം. ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു മഹസർ എഴുതുമ്പോൾ ജഡം എന്ന വാക്ക് ഉപയോഗിച്ചാലും അർത്ഥം ഡെഡ് ബോഡി എന്നേ അർത്ഥമുള്ളൂ. എന്നാൽ വിശുദ്ധ ബൈബിളിനകത്ത് ജഡം എന്നൊരു വാക്ക് കണ്ടാൽ ജീവനില്ലാത്തൊരു ശരീരമെന്നോ മൂക്കി പങ്ങി പഞ്ഞുവെച്ച് പെട്ടിക്കകത്ത് കിടക്കുന്നൊരു ഡെഡ് ബോഡി എന്നുള്ള അർത്ഥമല്ല, അതിനേക്കാൾ അപ്പുറം ഒരു അർത്ഥമുണ്ടെന്ന് ബൈബിൾ ഭാഷയുമായിട്ട് അറിയാവുന്ന ആളുകൾക്ക് ബോധ്യമുണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ 1 വാക്യത്തിനകത്ത് അവയവങ്ങളിൽ പോരാടുന്ന പോകേച്ച, അതുകൊണ്ടാണ് ശണ്ടയുടെ മുഴുവൻ കാരണം. യാക്കോബ് തുറന്നു പറയുന്നു, അതേപോലെ ചോദ്യത്തോടുകൂടി വെല്ലുവിളിക്കുകയാണ്. എന്താ ചോദ്യം? നിങ്ങളുടെ ശണ്ടയും കലഹവും, നിങ്ങളിൽ ഈ പ്രശ്നം മുഴുവൻ എവിടെയാണ്? കേസ്, വഴക്ക്, പ്രശ്നങ്ങൾ, ഡിവോഴ്സ് എന്ത് പറയും എന്ന് ഈ വക പ്രശ്നങ്ങളൊക്കെ വാസ്തവത്തിൽ ശണ്ടയും കലഹവും എവിടെ നിന്ന്? മറുപടി അദ്ദേഹം തന്നെ പറയുന്നു, വേറെ എങ്ങൊന്നുമല്ല. അതിന് പിശാചിനെ മറ്റാരെയും കുറ്റം പറയണം. ഞാൻ വിശദീകരണത്തിലേക്ക് വരികയാണ്. നിങ്ങളുടെ അവയവങ്ങളിൽ പോരാടുന്ന പോകയിച്ചയിൽ നിന്നാണ്, അർത്ഥാൽ ഒറ്റ വാക്കി പറഞ്ഞാൽ ആ ജഡത്തിൽ നിന്നാണ് വാസ്തവത്തിൽ ആ പ്രശ്നമല്ല ഉരുത്തിരിയുന്നത്. 2 ലോകം. 4 വായിക്കുന്നത് ഇങ്ങനെയാണ്: വ്യഭിചാരിണികളായുള്ളവരെ, ലോകസ്നേഹം ദൈവത്തോട് ശത്രുത്വമാകുന്നു എന്ന് നിങ്ങൾ അറിയുന്നില്ലേ? ആകയാൽ ലോകത്തിൻ്റെ സ്നേഹിതനാകുവാൻ ഇച്ഛിക്കുന്നവനെല്ലാം ദൈവത്തിൻ്റെ ശത്രുവായിരിക്കുന്നു. ലോകം ദൈവത്തിൻ്റെ ശത്രുവാണ്. ലോകത്തിൻ്റെ സ്നേഹിതനാകുക, ലോകം എന്ന വാക്കിനും വേദപുസ്തകത്തിനകത്ത് എൻ്റെ പഠനം ശരിയാണെങ്കിൽ 5 അർത്ഥമുണ്ട് വേദപുസ്തകത്തിനകത്ത്. ലോകം, നിങ്ങൾ ലോകത്തെ സ്നേഹിക്കരുത്, നിങ്ങൾ ലോകക്കാരല്ല എന്നൊക്കെ പറയുന്നത് ഒരർത്ഥത്തിലാണ്. അപ്പോൾ തന്നെ വേദപുസ്തകത്തിലെ സുവർണവാക്യം എന്നറിയപ്പെടുന്ന യോഹന്നാൻ 3:16 പറയുന്നത് ഇങ്ങനെയാണ്: തൻ്റെ ഏകജാതനായ പുത്രന് വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുന്നത് ലോകത്തിലെ ജനങ്ങളെയാണ്. ലോകം എന്ന് പറയുന്നൊരു വ്യവസ്ഥയുണ്ട്.
ആ വ്യവസ്ഥയോട് നമ്മൾ അനുകൂലപ്പെടാൻ പറ്റിയല്ല. ലോകത്തിൻ്റെ ഒരു വ്യവസ്ഥയുണ്ട്, ഈ ലോകത്തിൻ്റെ പ്രഭു ഒരു അച്ചുകൂടം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ലോകത്തിന് അനുരൂപമാകാതെ നന്മയും പ്രസാദവുമുള്ള എന്നൊക്കെ പറയുന്ന വാക്ക് റോമാലേഖനം 12 അധ്യായത്തിലുണ്ടല്ലോ, ഞാൻ ആ ഭാഗത്ത് നിൽക്കാനും ആഗ്രഹിക്കുന്നില്ല. 2 ഭാഗത്ത് യാക്കോബ് പറയുന്നുണ്ട് ലോകത്തെ പരാമർശിക്കുന്നു. 3 കുറിവാക്യം പിശാചിനോട് എതിർത്ത് നിൽക്കി. 3 ശക്തികൾ ആത്മീയത്തിനെതിരാണ്. 1 ജഡം, 2 ലോകം, 3 പിശാചം. അത് 3 ഇവിടെ സൂക്ഷിച്ച് വായിച്ചാൽ പഠിക്കുന്നവർക്ക് വേണ്ടി ഞാനൊന്ന് വകതിരിച്ചിട്ടുന്നേ ഉള്ളൂ. ഇനി ഞാൻ ഈ കൊറോണ കാലത്തെ പശ്ചാത്തലത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നത് ഈ വായിച്ച 7 വാക്യത്തിൽ നിന്ന്. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്, പിശാചിനോട് എതിർത്ത് നിൽപ്പീൻ, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. എതിർത്ത് നിൽക്കുക. വേദപുസ്തകത്തിനകത്ത് സാത്താനെ എങ്ങനെ അഭിമുഖീകരിക്കണം, സാത്താനെ എങ്ങനെ ഒരു വാക്കുപയോഗിക്കുക, എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പരാമർശിച്ചു. ലോകത്തിൽ ഒരു പുസ്തകത്തിലും കാണുകയല്ല. സ്തോത്രം, രോഗം വന്നാൽ എന്ത് ചെയ്യണം, നമുക്കൊരു പ്രശ്നം വന്നാൽ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചൊക്കെ അഡ്വൈസുകളൊക്കെ തരാൻ ഒരുപാട്. പക്ഷെ ബൈബിളിൽ മനുഷ്യൻ്റെ എതിരാളിയായി അവനെ ഇല്ലാതാക്കാൻ കൊണ്ടുപോയി പാപം ചെയ്യിപ്പിച്ച് പാപത്തിൽ മലീമസമാക്കി നിത്യനരകത്തിൽ കൊണ്ടിടാൻ വേണ്ടി പാപത്തിലേക്ക് തള്ളിയിടാൻ പ്രേരിപ്പിക്കുന്ന പ്രേരക ശക്തിയായ പിശാചിനെ എങ്ങനെയാണ് മനുഷ്യൻ കൈകാര്യം ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ലോകത്തിൽ വെളിപ്പെടുത്തുന്ന ഏറ്റവും ശക്തമായ സത്യസന്ധമായ ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. അത് ഏറ്റവും അധികം അറിയുകയും മനസ്സിലാക്കുകയും ചെയ്യേണ്ടത് ദൈവത്തിൻ്റെ തിരുസഭയാണ്. 21 ലേഖനങ്ങൾ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് വേദപുസ്തകത്തിനകത്ത് ലഭിച്ചിട്ടുണ്ട്. അത് വിശുദ്ധന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ലേഖനങ്ങൾ. വിശുദ്ധന്മാരുടെ അവർക്ക് വേണ്ടി മാത്രമായി ദൈവമായ കർത്താവ് തന്നിരിക്കുന്ന അവരുടെ ജീവിത നിലവാരത്തിൻ്റെ ഒരു വലിയ വലിയ നിയമസംഹിത തന്നെയാണ് ലേഖനങ്ങൾക്കകത്ത്. രക്ഷിക്കപ്പെട്ട് ദൈവകൃപ പ്രാപിച്ച് കർത്താവിൻ്റെ കൽപ്പനകളനുസരിച്ച് സുവിശേഷ സംബന്ധമായ കാര്യങ്ങളെ വിശ്വസിച്ച് ഒരു പുതുജീവിതം, വീണ്ടും ജനനം നടത്തിയ അല്ലെങ്കിൽ വിശ്വാസ ജീവിതത്തിലേക്ക് വന്ന കർത്താവിൻ്റെ ദൈവത്തിൻ്റെ മക്കളായി തീർന്നവർക്കാണ് ലേഖനങ്ങളിലെ വാക്കുകൾക്ക് പ്രാധാന്യതയുള്ളൂ. അപ്പോൾ ലേഖനങ്ങൾ വിശുദ്ധന്മാർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. 121 അധ്യായങ്ങളാണ് 21 ലേഖനങ്ങൾക്കകത്തുള്ളത്. ഇനി ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോണം കേട്ടോ. ഈ 121 അധ്യായങ്ങൾക്കകത്ത് 64 വാക്യങ്ങൾ മാത്രമാണ് സാത്താനെ അല്ലെങ്കിൽ പിശാചിനെ പരാമർശിക്കുന്നത്. അതിൽ തന്നെ 20 വാക്യങ്ങൾ മാത്രമാണ് പിശാജ് ഒരു വലിയ എന്താ പറയുക ഒരു പോരാട്ടം നടത്തുന്നുണ്ട്, അതിനോട് എതിർക്കണമെന്നൊക്കെ പറയുന്ന വാക്കുകൾ 10-20 വാക്യങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള 10-44-46 വാക്യങ്ങൾ മുഴുവൻ, അത് മുഴുവൻ പിശാചിനെക്കുറിച്ച് പരാമർശങ്ങൾ മാത്രമാണ്. എന്നാൽ എന്നെ ആശ്ചര്യപ്പെടുത്തിയ കാര്യം നിങ്ങൾ ഓർത്തോളണം, ജഡത്തെക്കുറിച്ച് ഏകദേശം 523 വാക്യങ്ങൾക്കകത്തെങ്കിലും ഈ 21 ലേഖനങ്ങൾക്കകത്ത് 523 വാക്യങ്ങൾ ജഡത്തെ പരാമർശിക്കുന്നുണ്ട്. ജഡത്തെക്കുറിച്ചുള്ള, ജഡത്തിൻ്റെ ആ വലിയ ശക്തിയെ ഒതുക്കാൻ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് പരാമർശിക്കുന്ന, ജഡത്തെ ക്രൂശിക്കണം എന്നൊക്കെ പറയുന്ന ആ വാക്കുകൾ പരാമർശിക്കുന്ന 523 വാക്യങ്ങളാണ് ജഡത്തെ പരാമർശിക്കുന്നത്. ഇനി ലേഖനങ്ങളിൽ തന്നെ 5 ലേഖനങ്ങൾക്കകത്ത് സാത്താനെക്കുറിച്ചുള്ള പരാമർശം പോലും പറയുന്നില്ല. 5 ലേഖനങ്ങൾക്കകത്തൊരു പരാമർശം പോലും ഇല്ല. പക്ഷേ എല്ലാ ലേഖനങ്ങൾക്കകത്തും ജഡത്തെ ഒരു മുന്നറിയിപ്പായി തരുന്നുണ്ട്. സ്തോത്രം. ഞാൻ എന്താ ഈ പറഞ്ഞു വരുന്നതെന്നറിയാം. സാത്താനെ വലിയ പെരുപ്പിച്ച്, സാത്താനെ വലിയ സംഭവമായി കാണിച്ച്, അങ്ങനെ സാത്താൻ വലിയ പ്രശ്നമാണെന്നും പറഞ്ഞ് അങ്ങനെ ഉപവാസം, പ്രാർത്ഥന, അതിന് പ്രത്യേക ട്രീറ്റ്മെൻറ്റ്, പ്രത്യേക പ്രാർത്ഥനകൾ, ശാസനകൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര പരിപാടികൾ കഴിഞ്ഞ നാളുകളിലൊക്കെ കടന്നു പോകുന്ന മേഖലകളിലൊക്കെ നമ്മുടെ സമയത്തിൻ്റെ സിംഹഭാഗവും ഞാനൊരു വാക്ക് നിങ്ങൾ ഓർപ്പിക്കുക. നിങ്ങൾ അതിൻ്റെ നിർമ്മല ചിന്തയിൽ ചിന്തിക്കുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ വിലപ്പെട്ട ഉപവാസങ്ങളുടെയും പ്രാർത്ഥനകളുടെയും നമ്മുടെ സമയത്തിൻ്റെ സിംഹഭാഗം മുഴുവൻ ഈ സാത്താൻ്റെ പുറകെ നടക്കാൻ വേണ്ടി, മിക്കി മൗസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കാർട്ടൂൺ, ഒരു ടി വിയിലൊക്കെ കാണാറുണ്ടല്ലോ, എന്ന് പറഞ്ഞ പോലെ ഈ എലിയുടെ പുറകെ പൂച്ച ഓടി നടക്കുന്ന പോലെ കിട്ടുന്നുണ്ടോ കിട്ടുന്നുമില്ല എന്ന നിലവാരത്തിൽ നമ്മളെ ആരൊക്കെയോ അഡ്വൈസ് ചെയ്തു, ഞാൻ അധികം കടത്തി പറയാൻ ആഗ്രഹിക്കുന്നില്ല. ആ നിലവാരത്തിൽ നമുക്ക് പ്രശ്നം വന്നത്, നമ്മുടെ കൊച്ചിൻ്റെ കല്യാണം ഡിവോഴ്സായി പോയത്, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ കള്ളുകുടിച്ചു പോയത്, നമ്മുടെ വിസയ്ക്ക് കൊടുത്ത പണം ആരെണ്ണം പറ്റിച്ചോണ്ടോ, ഇത് മുഴുവൻ സാത്താന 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 എന്നും പറഞ്ഞുകൊണ്ട് ആരൊക്കെയോ നമ്മളെ വേദപുസ്തകം കയ്യിൽ പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ആളുകൾ തന്നെ എന്ന് ഞാൻ പറയാം, നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചു, അല്ലെങ്കിൽ നമ്മളോട് പറഞ്ഞ് ആ നിലവാരത്തിൽ സാത്താൻ്റെ പുറകെ ഉപവാസവും പ്രാർത്ഥനയൊക്കെ ആയിട്ട് നമ്മൾ നടന്ന് നമ്മളിങ്ങനെ ഓടി ജീവിതത്തിന് ഇത്രയും കാലം
സംസാരമെത്തി. ദൈവമക്കളെ, വേദപുസ്തകം സ്പഷ്ടമായി പറയുന്നു പിശാചിനോട് എങ്ങനെയാണ് എതിർത്ത് നിൽക്കേണ്ടത്, സാത്താനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത്. എല്ലാ വിഷയത്തിൻ്റെയും ഉത്തരവാദിത്തങ്ങൾ സാത്താൻ്റെ മണ്ടയിൽ കൊണ്ട് ഒപ്പിച്ചു വെച്ചിട്ട് നമ്മൾ കൈയഴുകുമ്പോൾ, അല്ലെങ്കിൽ നമ്മൾ ആ കാര്യം ചാരി വയ്ക്കുമ്പോൾ, സാത്താൻ വാസ്തവത്തിൽ ജയിച്ചു എന്ന് ഓർത്തുകൊണ്ട് നമ്മളെ ഓർത്ത് പൊട്ടിപ്പൊട്ടി, കാരണം നമ്മളെ മണ്ടത്തരത്തിലൂടെ പറ്റിച്ചു എന്നും പറഞ്ഞുകൊണ്ട് പൊട്ടിപ്പൊട്ടിച്ചിരിക്കുമായിരിക്കാം. ഞാൻ ദൈവസ്നേഹത്തിലും ദൈവാത്മാവിലും ഓർപ്പിക്കട്ടെ, പൗലോസ് അപ്പോസ്തലനൊക്കെ ലേഖനങ്ങളുടെ സിംഹഭാഗം എഴുതിയ കർത്താവിൻ്റെ ദാസനാണല്ലോ. അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞാൽ എത്ര ശക്തമായ പോരാട്ട താവളങ്ങളിൽ ശക്തമായിട്ട് പോരാടിയ കർത്തൃദാസനാണ് അദ്ദേഹം. ഈ എഫേസ് ലേഖനം എന്നൊക്കെ പറയുന്നത് ശരിക്കും ഒരു ഒരു എന്താ പറയുക, ദുർമാർഗങ്ങളുടെ കേളിരംഗമായിരുന്ന അന്യാരാധനയുടെയും മറ്റു പല നിലവാരത്തിൽ പൈശാചിക ശക്തികൾ താവളമടിച്ചിരുന്ന വലിയ കേന്ദ്രത്തിൽ പോയിട്ടാണല്ലോ എഫേസോസിലെ സഭയൊക്കെ അദ്ദേഹം തേടിപ്പിടിച്ച് അങ്ങനെ ആ സഭയെ മുന്നിൽ കൊണ്ടുവരുന്നത്. എഫേസ് ലേഖനമൊക്കെ എഴുതുമ്പോൾ ഒറ്റ വാക്യം മാത്രമാണ് എഫേസ് ലേഖനത്തിനകത്ത് പിശാചിനെ കുറിച്ച് എഴുതിയത്. അത് നാലാം അധ്യായത്തിനകത്താണ്. നാലാം അധ്യായത്തിന്റെ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നു, പിശാചിനെ അടങ്കൊടുക്കരുത്, അത്രേ പറഞ്ഞോളൂ. വാസ്തവത്തിൽ നമ്മൾ ഈ പറയുന്ന ആരെങ്കിലും ആണ് ആ ലേഖനം എഴുതിയിരുന്നെങ്കിൽ നമ്മളെ കൊണ്ട് വല്ലതുമാണ് എഴുതിപ്പിച്ചെന്ന് പറഞ്ഞൊരു സാത്താൻ ഭയങ്കര പ്രശ്നക്കാരനാണ്, പോരാട്ടം ഉണ്ടാക്കിയാൽ നിങ്ങൾ ഉപവാസമായിരിക്കണം ചെയ്യും, ഭയങ്കര പ്രശ്നങ്ങൾ പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു, നത്തിങ്, എഫേസോസ് പട്ടണം അന്ധകാര ശക്തിയുടെ ഭയങ്കര പിടിയിൽ. ഞാൻ ആ പശ്ചാത്തലത്തിൻ്റെ ആ പട്ടണത്തിൻ്റെ പശ്ചാത്തലങ്ങളൊന്നും ഈ മീഡിയയിലൂടെ വിശദമാക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നില്ല. എന്നെ കേൾക്കുന്ന നിങ്ങൾക്കതിനെക്കുറിച്ചൊക്കെ ഒരു അവലോകനം മനസ്സിൽ കാണും. അത്ര ശക്തമായിരിക്കുന്ന ഒരു വലിയ സാത്താൻ്റെ സിംഹാസനമുള്ള ഒന്ന് വേണമെങ്കിൽ പറയാം, അതുപോലത്തെ ഒരു പട്ടണമാണ്. പക്ഷെ അവിടുത്തെ കൊച്ചു സഭയോട് പൗലോസ് ലേഖനം എഴുതിയപ്പോൾ അയ്യോ ഭയങ്കരമാണ് ഇതാണെന്നൊന്നും പറഞ്ഞൊന്നും ഒന്നും എഴുതിയില്ല. അവിടെ എഫേസ് ലേഖനത്തിനകത്ത് സംഭവമൊക്കെ ശരിയാണ്, പക്ഷെ അവരെ പ്രൊമോട്ട് ചെയ്തത് നിങ്ങൾ ആത്മശക്തിയുടെ വ്യാപാരം എന്താണെന്നറിയണം, നിങ്ങളിൽ ദൈവത്തിൻ്റെ ബലം വ്യാപരിക്കണം, നിങ്ങളുടെ അകത്തെ മനുഷ്യൻ ശക്തി പറയണം. നോക്കിയേ, അവിടെയൊന്നും പിശാചിനെ പ്രൊമോട്ട് ചെയ്യുകയല്ല, വിശ്വാസിയായിരിക്കുന്ന ദൈവത്തിൻ്റെ പൈതൽ ആത്മാവിൽ ബലപ്പെട്ടാൽ, ആത്മാവിൽ ശക്തിപ്പെട്ടാൽ, അവൻ്റെ ഉള്ളിൽ ദൈവാത്മാവ് വ്യാപരിച്ചാൽ, അവൻ്റെ അകത്തെ മനുഷ്യൻ ബലപ്പെട്ടാൽ, സാത്താന്റെ ശക്തികൾ എത്ര പ്രബലമാണെങ്കിലും അതെല്ലാം ചുരുങ്ങും, ബലൂണിൻ്റെ കാറ്റ് പോലെ പോയതേ ആകുമെന്ന് പൗലോസിനറിയാം. അതുകൊണ്ട് അദ്ദേഹം അത് വലിയ സംഭവമായിട്ടൊന്നും എടുത്തില്ല. സാത്താൻ ഇല്ല എന്നോ പിശാചിൻ്റെ പ്രവൃത്തികൾ ഇല്ല എന്നോ ഒന്നുമല്ല ഞാൻ ഈ പറഞ്ഞു വയ്ക്കുന്നത്. ദൈവമക്കൾക്ക് ലഭിച്ചിരിക്കുന്ന പോലെ തന്നെ അധികാരം സാത്താനെതിരെ വേറെ ലോകത്തിൽ ആർക്കും കിട്ടിയിട്ടില്ല. അതറിയാതെ പോകരുത്. ഭയപ്പെട്ടും പേടിച്ചും ഒരർത്ഥത്തിൽ ഞാൻ തുറന്നു പറഞ്ഞാൽ, നമ്മളിൽ ദൈവത്തെ അറിഞ്ഞ കർത്താവിനെ അറിഞ്ഞ നമ്മളിൽ പലരും, പണ്ടാരോ പറയുന്നത് കേട്ട് എൻ്റെ പൊന്നെ ഈ പിശാജ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ ഡിക്റ്റിറ്റി നോവലിനകത്തൊക്കെ കേട്ടിട്ടുള്ളൂ, വിശ്വാസത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഈ സംഭവം ഇത്ര വലുതാണെന്ന് അറിയാം, എൻ്റെ ഒരു കിടന്നാൽ ഉറക്കം പോലും വരുന്നില്ലെന്ന് കേട്ടോളണേ. കള്ളും കുടിച്ച് കിടന്ന കാലത്ത്, ദൈവമില്ലാതെ നടന്ന കാലത്ത് വാസ്തവത്തിൽ സാത്താനും പിശാജൊക്കെ ഇത്ര വിഷയമാണെന്ന് പലരും ഓർത്തില്ല. ഇതിനകത്ത് വന്ന് നമ്മുടെ പല ഉപദേശിമാരുടെയും സംഭവങ്ങളും പ്രവചനങ്ങളും കേട്ടപ്പോഴാണ് ഇത് വലിയ സംഭവമാണെന്ന് അറിഞ്ഞതെന്നാണ് ചില ആൾക്കാർ പറയുന്നത്. സാത്താനുണ്ട്, എതിരാളിയുണ്ട്, പിശാജുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ വീണ്ടെടുക്കപ്പെട്ടൊരു ദൈവമക്കളെ സംബന്ധിച്ച്, ദൈവവേദനയെ സംബന്ധിച്ച് കൈകാര്യം ചെയ്യുന്ന നിലവാരമാണ് ഏറ്റവും വലുത്. പൗലോസ് രണ്ട് ഭാഗത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്ന് അദ്ദേഹം, ഞാൻ ഇന്നിടത്തേക്ക് പ്രവർത്തനത്തിന് വേണ്ടി പോവുകയാണ്, അവിടെ ഭയങ്കര പിശാചിൻ്റെ പ്രശ്നമുള്ളതാണ്, അത് പ്രാർത്ഥിച്ചോളം കേട്ടോ, സാത്താൻ്റെ പോരാട്ടമുണ്ട്, ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ പ്രശ്നമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നൊരു ടെർമിനോളജി, നമ്മൾ പറയുന്നൊരു ടോൺ പൗലോസ് എന്ന ശക്തനായ മനുഷ്യൻ ഉപയോഗിച്ചിട്ടില്ല. അദ്ദേഹം പറഞ്ഞ രണ്ട് വാക്കുകൾ ഞാനിവിടെ എഴുതി വെച്ചു. റോമലേഖനം 15:30, അതുപോലെ 2 തെസ്സലോനിക്കർ 3:2. 2 തെസ്സലോനിക്കർ 3:2 എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, വല്ലാത്തവരും ദുഷ്ടന്മാരുമായ മനുഷ്യരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ വിടുവിക്കപ്പെടുവാനും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പീനെന്നാണ് തെസ്സലോനിക്ക ലേഖനത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. റോമാലേഖനത്തിനകത്ത് അദ്ദേഹം എഴുതിയിരിക്കുന്ന വാക്ക് ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. 15-ാമത്തെ അധ്യായത്തിനകത്ത് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, 30-ാമത്തെ വാക്ക്, എന്നാൽ സഹോദരന്മാരെ, യഹൂദിയിലെ അവിശ്വാസികളുടെ കയ്യിൽ നിന്ന് എന്നെ രക്ഷിക്കേണ്ടതിന് ഞാൻ കൊണ്ടുപോകുന്നത് അവിടെ പ്രയോജനപ്പെടേണ്ടതിനും വേണ്ടി നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിപ്പീൻ. അപ്പോൾ ആ വാക്കുകൾ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചേ, മനുഷ്യനെ എന്ന് പറഞ്ഞാൽ ആരാ, വല്ലാത്തവരും കൊള്ളരുതാത്തവരുമായിരിക്കുന്ന മനുഷ്യൻ, എങ്ങനെയല്ല എഴുതിയിരിക്കുന്നത്, അവിടെ പറയുന്നു സഹോദരന്മാരെ, ശരിക്കും ദുഷ്ടന്മാരും വല്ലാത്തവരുമായ മനുഷ്യരുടെ കയ്യിൽ അകപ്പെടാതിരിപ്പാൻ, അതുപോലെ തന്നെ അവിശ്വാസികളുടെ കയ്യിൽ, മനുഷ്യനിൽ എന്താ പറയുക, മനുഷ്യൻ ശത്രുത്വം അവരുടെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥി, സാത്താൻ്റെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി, പിശാചിനെ വായിച്ചെന്ന് ചാടാതിരിക്കാൻ വേണ്ടി, അന്ധകാരശക്തി എന്നെ കാണാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പൗലോസിനെപ്പോലത്തെ ഒരു ദൈവദാസൻ പറഞ്ഞിട്ടില്ല ഇതിനകത്ത്.
മനുഷ്യൻ്റെ കയ്യിലകപ്പെടാതിരിക്കാൻ, വല്ലാത്തവരും വഞ്ചകരുമായിരിക്കുന്ന അങ്ങനെ ദുഷ്ടന്മാരായിരിക്കുന്ന അവിശ്വാസികളായിരിക്കുന്ന അവരുടെ കയ്യിൽ അകപ്പെടാതിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. സാത്താനെ വലിയ സംഭവമായിട്ട് എഫ് എസ് ലേഖനത്തിലെ വാക്യം ഞാൻ ഒന്നുകൂടെ ആവർത്തിക്കട്ടെ. പിശാചിന് അടം കൊടുക്കരുതെന്ന് പറഞ്ഞാൽ ചുമ്മാ ഇരിക്കാണ്ട് കസേര കൊടുക്കരുതെന്നല്ല എൻ്റെ അർത്ഥം. പിന്നെ എന്താ, ചുമ്മാ പറഞ്ഞ് പെരുപ്പിക്കരുത്. സാത്താനുണ്ട്, പക്ഷെ അവൻ വലിയ സംഭവമാണ്, അവനാണ് പോരാട്ടവനാണ്. പോയി കഴിയുമ്പോൾ മറച്ചു വിഴിക്കുന്നത്, വഴി തടയ്ക്കുന്നത്, മറ്റത് ഇതൊക്കെ പറഞ്ഞ് വെറുതെ പറഞ്ഞ് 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 സാത്താൻ ഇടം കൊടുക്കുക, അല്ലെങ്കിൽ സാത്താനെ പെരുപ്പിച്ചൊരവസരമുണ്ടാക്കി വാഴിക്കരുത്. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അവനോട് എതിർക്കാനാണ് വേദപുസ്തകങ്ങൾ ശക്തമായി പറഞ്ഞിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് ഈ കൊറോണ കാല പശ്ചാത്തലത്തിലാകട്ടെ. കൊറോണ വൈറസിനെ കുറിച്ചൊക്കെ ആദ്യം ചില ദിവസങ്ങൾക്ക് മുമ്പ് വന്നപ്പോൾ ഭയങ്കര പ്രിക്കോഷണൽ നടപടികളെക്കുറിച്ചൊക്കെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റൊക്കെ നമുക്ക് തന്നു. മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞത്. ഒന്ന്, കൈ പുറത്ത് എവിടെയെങ്കിലും പോയിട്ട് വന്നാൽ, എവിടെയെങ്കിലും തൊടു പിടിപ്പിച്ചിരുന്നാൽ കൈ കൂടെ കൂടെ കഴുകുക, കൈ കഴുകുക. രണ്ട്, ജനങ്ങളുടെ ഇടയിൽ നിന്ന് നിശ്ചിതമായിരിക്കുന്ന സാമൂഹ്യ അകലം പാലിക്കുക. മൂന്ന്, മുഖാവരണം ധരിക്കുക. ഇതല്ലാതെ കൊറോണയ്ക്ക് വേറെ പരിപാടിയൊന്നും പറഞ്ഞില്ല. പ്രധാനപ്പെട്ട സർക്കാരിൻ്റെ മൂന്ന് നിബന്ധനകളാണ്. ഒന്ന്, കൈ കഴുകുക. അപ്പോൾ നമ്മൾ ഈ സ്പർശനത്തിൽ കൂടെയൊക്കെ സംഭവം വാസ്തവത്തിൽ വേണ്ടാത്തടത്തോ വേണ്ടെങ്കിൽ നമുക്ക് അറിയാൻ വയ്യാത്ത മേഖലയിൽ, കണ്ണുകൊണ്ട് കാണാൻ വയ്യാത്ത മേഖലയിൽ തൊട്ടോ പിടിച്ചൊക്കെ നമ്മുടെ ശരീരത്തിനകത്ത് കയറാം. അപ്പോൾ ചെയ്യേണ്ടത് എന്നാൽ കൂടെ കൂടെ കൈ കഴുകുക. ഞാനിങ്ങനെ പറയട്ടെ, ഈ കൂടെ കൂടെ കൈ കഴുകുക, സോപ്പും പതയിട്ട് അല്ലെങ്കിൽ ഹാൻഡ് വാഷ് ചെയ്യേണ്ടത് വെച്ച് കൂടെ കൂടെ കൈ കഴുകുമ്പോൾ അതിനകത്ത് തീരാനുള്ളതുള്ളൂ എന്നാണ് ചില ഡോക്ടേഴ്സ് ടി വിയിലിരുന്ന് പറയുന്നത് കേട്ടത്. നമ്മൾ നന്നായി കൈ കഴുകിയാൽ, ആ കൈ ശരിക്കും കഴുകേണ്ട വിധത്തിൽ സെവൻ സ്റ്റെപ്പുകൾ ഉപയോഗിച്ച് കൈ കഴുകിയാൽ ഈ കൈ കഴുകലിനകത്ത് ഒരു പദം കടത്തി പറയുക, ഞാനൊരു എൻ്റേതായ ശൈലി പറയുക, സോപ്പും പതയ്ക്കകത്ത് തീരാനുള്ളതുള്ളൂ കൊറോണ എന്നാണ് ഈ ഡോക്ടേഴ്സ് ചിലർ പറഞ്ഞത്. അങ്ങനെ ചെയ്യാത്തത് കൊണ്ടാണ് സോപ്പും പതയിൽ തീരേണ്ടതിനെ വെന്റിലേറ്ററിൽ കൊണ്ട് തീർക്കുന്നത്. അപ്പോൾ കൈ കഴുകേണ്ട സമയത്ത് കൈ കഴുകുക, മുഖാവരണം ധരിക്കേണ്ട സമയത്ത് മുഖാവരണം ധരിക്കുക, അകലം പാലിക്കേണ്ടിടത്ത് അകലം പാലിക്കുക, വാ കൊണ്ട് പറയേണ്ടത് പറയുക, പറയേണ്ടാൻ പാടാത്തത് പറയാതിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്താൽ വാസ്തവത്തിൽ ഞാനിപ്പോൾ പറയാൻ പോകുന്ന ഭാഗമായിട്ട് കണക്ട് ചെയ്യുക കേട്ടോ. സ്തോത്രം. മറ്റേത് മൂന്ന് ഞാനൊരു ഉദാഹരണത്തിന് കൊണ്ടുവെച്ചെന്നുള്ളൂ. എൻ്റെ ഈ കാലഘട്ടത്തിലെ ചിന്തയാണല്ലോ കൂടാരത്തിലിരുന്നു കൊണ്ട് നിങ്ങളോട് പങ്കുവെക്കാമെന്ന് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ഓർത്തേ, പൈശാചിക ശക്തികളും ദുഷ്ടവ്യാപാരങ്ങളൊക്കെയായിട്ട് നമുക്കുള്ളത് കൂടെ കൂടെ നമ്മുടെ ശുദ്ധീകരണം എവിടെയെങ്കിലും ഇടപെട്ടാൽ അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിനകത്ത് അല്ലെങ്കിൽ നമ്മുടെ ഹൃദയത്തിനകത്ത് കർത്താവേ ലോകവുമായിട്ട് ഇടപെട്ടപ്പോൾ മറ്റ് പലരുമായിട്ട് ഞാൻ ആളുകളെ തൊടുന്നതല്ല, ചന്തയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോൾ കാര്യമല്ല പറയുന്നത്, നമ്മൾ ആത്മീക വിഷയമാണ് കൈകാര്യം ചെയ്യുന്നത്. ഈ ഭൂമിയിൽ ജഡത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ജഡത്തിൽ നമ്മുടെ ജീവിതത്തിൽ പൊടി പറ്റിയാൽ, ആത്മീയന് ചേരാത്തത് പറ്റിയാൽ അത് ഡിസംബർ 31st വാച്ചനൽ സർവീസ് വരെ കഴുകാൻ വെച്ചോണ്ടിരിക്കരുത്. മാസത്തിലെ അവസാന ദിവസം 3 ഉപവാസം നടക്കുന്ന കൂട്ടായ്മകൾ നമ്മുടെ നല്ല കാര്യം, പക്ഷെ അന്ന് വരെ വെച്ചോണ്ടിരിക്കരുത്. പ്രശ്നങ്ങൾ വന്നിങ്ങനെ ശ്വാസം മുട്ടി വെന്റിലേറ്ററിൽ കിടക്കുന്ന സ്ഥിതി വരുന്നത് വരെ നമ്മൾ ഏറ്റുപറയാൻ വേണ്ടി വെച്ചോണ്ടിരിക്കരുത്. ഏതെങ്കിലും കാര്യത്തിൽ കുഞ്ഞുങ്ങളെ യോഹന്നാൻ എഴുതിയ ലേഖനത്തിനകത്ത് പാപം ചെയ്യാതിരിക്കാൻ വേണ്ടി ഇത് എഴുതുന്നു, പാപം ചെയ്താലോ യേശുവിൻ്റെ രക്തം നിങ്ങൾക്ക് വേണ്ടി ഉള്ളതുകൊണ്ട് ആ രക്തത്തിൽ നിങ്ങൾ കഴുകൾ പ്രാപിക്കണം എന്ന് എഴുതിയിരിക്കുന്നത് പോലെ, എവിടോ ആരോടെങ്കിലും ഇടപെട്ടാൽ, ഏതെങ്കിലും കാര്യത്തിൽ പോരായ്മ വന്നാൽ, നമ്മൾ വാട്സാപ്പോ ഫേസ്ബുക്കൊക്കെ ഉപയോഗിക്കുന്നവരാ, ഈ ജീവിതത്തിൽ നയിക്കുമ്പോൾ പോരായ്മ വന്നാൽ കൂടെ കൂടെ നമ്മൾ കുഞ്ഞാടിൻ്റെ ചോരയിൽ കഴുകൾ പ്രാപിക്കുക. വിമർശനാത്മകമായി ചിന്തിക്കരുത്, പൈപ്പിലെ വെള്ളം പോലെ യേശുവിൻ്റെ രക്തം എപ്പോഴും ഇങ്ങനെ കഴുകാൻ വേണ്ടി വെച്ചോണ്ടിരിക്കുകയാണെന്ന് ചിന്തിക്കരുത്. ഞാൻ യോഹന്നാൻ്റെ ലേഖനത്തിലെ വാക്യം പറഞ്ഞത് കേട്ടോ, ആ രക്തം അവിടെയുണ്ട്, നിങ്ങൾ ആ രക്തത്തിൽ മറയണം. അങ്ങനെ കൂടെ കൂടെ ഇത് വെച്ചോണ്ടിരിക്കരുത്. ഞാൻ ഒന്നുകൂടെ ആ പദം പറയാം, സോപ്പും വെള്ളത്തിൽ അല്ലെങ്കിൽ കൈ ഹാൻഡ് വാഷിൽ തീരേണ്ടത് വെന്റിലേറ്ററിൽ തീരേണ്ട സ്ഥിതി വരരുത്. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ ശത്രുവിന് പിശാചിന് ഇടം കൊടുക്കാതിരുന്നാൽ പ്രശ്നം ഗുരുതരമാകുകയില്ല. രണ്ട്, സാമൂഹ്യ അകലം. അതല്ല നമ്മുടെ പിതാക്കന്മാരുടെ കാലം അത് പറഞ്ഞു വന്നത്, അകലേണ്ടതിനോട് അകലുക, വേണ്ടാത്തതുമായിട്ട് വലിയ അടുപ്പവും കോംപ്രമൈസും ഇല്ലാതിരിക്കുക. ദൈവത്തിൻ്റെ സന്നിധാനത്തിൽ നമ്മുടെ ജീവന് ഹാനി വരുത്തുന്ന, വിശുദ്ധിക്ക് കോട്ടം വരുത്തുന്ന, സ്വർഗം നഷ്ടപ്പെടുത്തുന്ന, കൃപ ചോർത്തിക്കളയുന്ന, ആത്മസാന്നിധ്യം നശിപ്പിക്കുന്ന എല്ലാറ്റിൽ നിന്നും മനഃപൂർവ്വമായിട്ട് അകലുക. അങ്ങനെ അകന്നാൽ സാത്താന് നമ്മളെ തൊടാൻ പറ്റുകയില്ല. മൂന്ന്, അതരദ്വാരം കാക്കുക. സങ്കീർത്തനത്തിലല്ലേ ഭക്തൻ പറഞ്ഞത്, പ്രതിയോഗി എൻ്റെ മുമ്പിൽ നിൽക്കുമ്പോൾ എൻ്റെ വായിക്ക് ഒരു അതരദ്വാരം കാക്കണമേ എന്നൊക്കെ പറഞ്ഞ വാക്ക്, അതരം കാക്കുക. വേണ്ടാത്തതൊക്കെ പറഞ്ഞ്, വേണ്ടാത്ത അറിയാൻ വയ്യാത്ത കാര്യങ്ങളൊക്കെ ചുമ്മാ നിന്നങ്ങ് പറഞ്ഞു കഴിഞ്ഞിട്ട് പിന്നെ ഈ ഈ ഈ സാത്താന്യ ശക്തികൾ നമ്മുടെ ഉള്ളിൽ കയറിയതിന് ശേഷം നമ്മൾ ഒന്നുകൂടെ ആവർത്തിക്കുക, വെന്റിലേറ്ററിൽ കയറി കിടന്നുകൊണ്ട് ഉപവാസം വെച്ചാൽ നടക്കുകയില്ല.
എൻ്റെ സമയം ഇവിടെ തീരുക. സാത്താനോട് എതിർക്കുക എന്ന് പറഞ്ഞാൽ വാസ്തവത്തിൽ എന്താ, പോ സാത്താനെ പോ സാത്താൻ എന്ന്. കൊറോണയെക്കുറിച്ച് പറഞ്ഞ പോലെ ചുമ്മാ നമ്മൾ പോ സാത്താൻ എന്ന് പറഞ്ഞാൽ സാത്താൻ പോകുന്നതാണോ വിചാരിച്ചത്? അതാണോ എതിർക്കുക എന്ന് പറഞ്ഞത്? ഇനി യേശുവിൻ്റെ നാമോ രക്തമൊക്കെ പറഞ്ഞു, അതാണോ വിചാരിച്ചത്? എന്താ ചെയ്യേണ്ടത്? ആ മൂന്ന് സ്റ്റെപ്പുകൾ ഞാൻ ഒന്നുകൂടെ പറയുക. ശുദ്ധീകരണം പ്രാപിക്കേണ്ട സമയത്ത് ശുദ്ധീകരണത്തോടുകൂടി ക്രിസ്തുവിൻ്റെ രക്തം ഇന്നും നമുക്ക് വേണ്ടി നിൽക്കുന്നുണ്ട്. ദൈവസന്നിധിയിൽ ആ ഒരു ശുദ്ധീകരണം പ്രാപിച്ചാൽ സാത്താൻ്റെ ശക്തികൾ നമ്മളെ തൊടിയേല. രണ്ട്, അകലേണ്ടതിനോടും വേർപാട് പാലിക്കേണ്ടതിനോടും പാലിച്ചാൽ നിങ്ങളെ ഒരിക്കലും തൊടിയേല. മൂന്ന്, വേണ്ടാത്തതൊന്നും അതരത്തിനകത്തുനിന്ന് പുറത്തേക്ക് പോകരുത്. കർത്താവ് ഒരിക്കൽ പറഞ്ഞു, മനുഷ്യൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അശുദ്ധനാക്കുന്നത്, അശുദ്ധിക്ക് അവസരം ഉണ്ടായാൽ സാത്താൻ നമ്മളെ വിടിയേല. ഞാനൊരു വാക്ക് പ്രാർത്ഥിച്ച് നിർത്തട്ടെ. പറഞ്ഞ് അവസാനിപ്പിക്കുന്നത്, പിശാചിനോട് എതിർത്ത് നിൽക്ക്, അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോകും. ഇന്നലകളിൽ പഠിച്ചതും വായിച്ചതും ഒക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയേല. ആര് സാത്താനെ ഏത് വിധത്തിൽ പ്രൊമോട്ട് ചെയ്ത് നിർത്തിയാലും വേദപുസ്തകം അതിനെ എതിർക്കുന്നു. ദൈവമക്കൾക്ക് അവകാശം തന്നിരിക്കുന്നത് അവനെ എതിർക്കാനാണ്. അവൻ നിങ്ങളെ വിട്ട് ഓടിപ്പോണം. അതിനായി നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, സത്യസഭയെ നിർമ്മലമായി പഠിപ്പിക്കാൻ കർത്താവിൻ്റെ വിശുദ്ധ മണവാട്ടിയായി നിർത്താൻ കർത്താവിൻ്റെ വചനം ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതിനകത്ത് എഴുതിയിരിക്കുന്ന വളരെ ശക്തമായ സത്യങ്ങൾക്കായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. കർത്താവേ, ജഡമാണ് എല്ലാവരെയും പലരെയും തോൽപ്പിച്ചത്, പല സഭകളിലും പ്രശ്നമുണ്ടാക്കിയത്, പല കുടുംബത്തിലും പ്രശ്നമുണ്ടാക്കിയത്. യാക്കോബ് എഴുതി പോലെ ജഡത്തിൽ വ്യാപരിക്കുന്ന ശക്തിയാണ്. അതിനെതിരെ എല്ലാം കർത്താവെ ബോധവൽക്കരണം കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സാത്താനോട് എതിർത്ത് നിന്ന് ജയം പ്രാപിപ്പാൻ എല്ലാവരെയും ഒരുക്കണം, കൃപ കൊടുത്ത് അനുഗ്രഹിക്കണം. യേശുവിൻ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. കേൾക്കണമേ സ്വർഗീയ പിതാവാം ദൈവമേ, ആമേൻ. ഈ കൂടാരത്തിൽ നിന്ന് നിങ്ങളോട് ഈ വാക്ക് പറയാനിടയാക്കിയതിന് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നിങ്ങൾക്ക് ശക്തമായ ഒരു ആത്മീക ജീവിതം ദൈവം തരട്ടെ, പിശാചിനോട് എതിർക്കാനുള്ള കൃപ തരട്ടെ എന്ന് ഓർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ